നിങ്ങളെ കബറടക്കി. ഒരാഴ്ച കഴിഞ്ഞില്ല, 16 വയസ്സുകാരി സഹില ആത്മഹത്യ ചെയ്തു. 9 ക്ലാസ്സിൽ പഠിക്കുന്ന പൊന്നുമോളെ സഹില, നിന്നോട് മാപ്പ്. ഈ വേദാളങ്ങൾ നിന്നെ തകത്തെറിഞ്ഞു. സഹില ഈ 14 വയസ്സുകാരി ലോകത്ത് നിന്ന് വിട പറയുന്നതിന് മുമ്പ് തന്റെ വിറയാ നഗരങ്ങൾ കൊണ്ട് എഴുതി വെച്ച വാക്കുകൾ നിങ്ങളോട് പറയാണ്. ഈ സൗന്ദര്യമാണ് മനുഷ്യൻ എന്ന ഇന്നത്തെ ഉയർന്ന പ്രഭാസത്തിന്റെ പ്രമേയം. അതിനൊരു അവസാനം ഉണ്ടാവുകയില്ല. ഈ ലോകത്ത് നടന്നതാണ് ചെറുപ്പക്കാരെ നിങ്ങളോട്. 14 വയസ്സുകാരെ സഹില ആത്മഹത്യ ചെയ്തു. അവൾ ആത്മഹത്യ ചെയ്യുന്നതിന് മുമ്പ് പൊന്നുമോളുടെ വിറയാ നഗരങ്ങൾ കണ്ടവൾ എഴുതി വെച്ചു, ഞാൻ പോവുകയാണ്. ആരും എന്നെ പഠിക്കാത്ത ലോകത്തേക്ക്, ആരും എന്നെ ചതിക്കാത്ത ലോകത്തേക്ക് അവൾ എഴുതി വെക്കുകയാണ്. എല്ലാ പെണ്ണുങ്ങളെയും പോലെ അല്ലാഹു എനിക്കും വല്ലാത്ത സൗന്ദര്യം കണിഞ്ഞ് നൽകിയിരിക്കുന്നു. വല്ലാതെ സൗന്ദര്യം എനിക്ക് അല്ലാഹു നൽകിയിരുന്നു. ആ സൗന്ദര്യത്തിന് ഏറ്റവും വലിയ പ്രോജ്വല പ്രതീകമായി ഞാൻ താമസിക്കുന്ന സമയം 9 ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്റെ അടുത്തിരിക്കുന്ന കൂട്ടുകാരികൾ പോലും അവരെ ദേട്ടന്മാർക്ക് വേണ്ടി എന്നെ കല്യാണാലോചന നടത്തി. അത്രയേറെ സൗന്ദര്യം എനിക്കുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ദേട്ടിലൂടെ വടിവക്കിലൂടെ നടന്നു പോകുമ്പോ എത്രയോ ചെറുപ്പക്കാരെന്നെ നോക്കി പുഞ്ചിരിച്ചു. ഞാൻ കണ്ണുകൊടുത്തില്ല. കാരണം ഞാനെന്ന് 14 വയസ്സുകാരിയാണ്. ഞാൻ പഠിച്ചൊരു ഭാഗത്തെത്തിയിട്ട് വേണം എന്റെ ഉപ്പയ്ക്കും ഉമ്മയ്ക്കും അവരുടെ കട്ടപ്പാട് മാറിയൊന്നടങ്ങിയിരിക്കാൻ. ജീവിതത്തിൽ എവിടെയെങ്കിലും എത്താനുള്ള ആഗ്രഹത്തോടെ ഞാൻ പഠിക്കാൻ പോയി. എല്ലാ ദിവസവും പോകുന്ന പടിയിൽ എന്നെയും കാത്തൊരു പൊടിമീശക്കാരൻ അവൻ എന്നെ കണ്ടപ്പോഴൊക്കെ ചിരിച്ചു. അപ്പോഴൊക്കെ ഞാൻ അവനോട് ക്ഷോഭിച്ചു, പക്ഷേ അവൻ പിന്തിരിഞ്ഞു പോയില്ല. എല്ലാ ദിവസവും പോകുന്ന പടിയിൽ ഒരു പൊടിമീശക്കാരൻ എന്നെ കണ്ട് ചിരിക്കാൻ തുടങ്ങി. അറിയാറിയപ്പെടോ ഒരു ദൗർബല്യത്തിന്റെ നിമിഷത്തിൽ ഞാനും അവനെ നോക്കി തിരിച്ചു പുഞ്ചിരിച്ചു. പിന്നീട് ആ പുഞ്ചിരി പിന്നീട് അടുപ്പമായി മാറി. 14 വയസ്സുകാരി എഴുതുകയാണ് അടുപ്പമായി മാറി. അവസാനം പിന്നെ അവൻ എന്നെ കാത്തു നിന്ന വടിയരികിൽ ഞാൻ അവനെ കാത്തു നിൽക്കാൻ തുടങ്ങി. ഏറ്റവും അവസാനം ഹൃദയം കണ്ടടുത്തപ്പോ അവൻ എനിക്ക് സമ്മാനമായിട്ടൊരു മൊബൈൽ ഫോണ് നൽകി. തടിച്ചുകൂടിയ മാതാപിതാക്കളോട് ഇത് പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം, ഇനിയെങ്കിലും പറ്റരുത്, ഈ അനുഭവം ഇനി ആർക്കും ഉണ്ടാവരുത്, ഈ ഒരു അനുഭവം ഇനി ഒരു പെൺകുട്ടിക്ക് ഉണ്ടാവരുത്, ആരെങ്കിലും ഉണ്ടെങ്കിലും ആറാങ്കടിയുള്ള ഒരു നല്ല ജീവിതത്തിനു വേണ്ടി അവൻ എനിക്കൊരു മൊബൈൽ ഫോൺ തന്നു. അത് വൈബ്രേറ്റ് ചെയ്യുന്ന റിംഗ് ട്യൂൺ ഇല്ലാതെ അവനാക്കി തന്നു. രാത്രിയിൽ ഞാൻ വിളിക്കും. രാത്രിയിൽ എന്റെ തലയണയുടെ അടിയിൽ കിടന്ന മൊബൈൽ ഫോൺ വൈബ്രേറ്റ് ചെയ്തു. എന്റെ വാപ്പയും ഉമ്മയും അടുത്ത റൂമിൽ കിടന്നുറങ്ങുമ്പോ പാതിരാ സമയത്ത് അവന്റെ സല്യാപത്തിന് വേണ്ടി എന്നെ മനസ്സ് കൊതിച്ചു. തലയണയടിയിൽ മൊബൈൽ വൈബ്രേറ്റ് ചെയ്യുന്നത് എന്നാത്തന്റെ രാത്രി ഉറക്കമില്ലാത്തതായി മാറി. എല്ലാ രാത്രിയിലും ഞാൻ അവനുമായി സ്വപ്നം പങ്കുവച്ചു. ആരും കാണാത്ത സ്വപ്നത്തിന്റെ ലോകത്തേക്ക് അവൻ എന്നെ കൂട്ടിക്കൊണ്ടുപോയി. എന്റെ പ്രിയപ്പെട്ട കോഴിക്കോട് മാതാപിതാക്കളെ, തൊട്ടടുത്ത റൂമിൽ കിടന്നിട്ട് തടപ്പായിലെ തലയണക്കടിയിൽ സ്വന്തം മകളിരുന്നു കൊണ്ട് അന്യ പുരുഷനോട് സല്ലപിച്ചപ്പോ അടുത്ത റൂമിൽ കിടന്ന മാതാപിതാക്കളത് അറിഞ്ഞിട്ടില്ല. അവരറിഞ്ഞിട്ടേ ഇല്ല. ഇതാണ് ഈ ലോകം, ഇതാണ് ഈ ലോകം. തുമ്മരദിനാഹു അസ്വര സാഫിലീ അധപതനത്തിന്റെ അധമഭാവ തലത്തിലേക്ക് പോവുകയാണ്. അവസാനം ഒരു ദിവസം ഞങ്ങൾ അടുത്തടുത്ത് സഹില പറയുകയാണ്, ഒരു കല്യാണ വീട്ടിൽ വെച്ച് ഒരു റൂമിൽ ഞാനും അവനും മാത്രം. പക്ഷെ അവൻ എത്രയോ മാന്യനാണ്, അരുതാത്തൊരു പ്രവർത്തനം അവൻ എന്നോട് ചെയ്തില്ല. 14 വയസ്സുള്ള സുന്ദരി പെണ്ണിനെ ഒരു റൂമിന്റെ ഏകാന്തതയിൽ കിട്ടിയിട്ട് അവൻ എന്നോട് അരുതാത്തതൊന്നും ചെയ്തില്ല. അവനോടുള്ള വിശ്വാസവും ബഹുമാനവും എനിക്ക് വർദ്ധിച്ചു തന്നു. അവസാനം പിന്നെ ഞങ്ങൾ സ്കൂളിന്റെ പുറകിൽ വെച്ച് കാണാൻ തുടങ്ങി. മരത്തണലിൽ വെച്ച്, പിന്നെ ചില പാതയോരങ്ങളിൽ, പിന്നെ സ്കൂളിന്റെ പുറകിൽ, പിന്നെ കുച്ചിക്കാട്ടിൽ. ഒരു ദിവസം മരത്തണൽ അവൻ എന്നെ കാത്തു നിന്നു. ചുരുക്കി പറയുകയാണ് ഞാൻ, കണ്ണീരോടെ എല്ലാടെ പറയാൻ കഴിയില്ല. മരത്തണൽ നിന്ന്